കത്തിയരുത്. പറഞ്ഞോളി. മൂന്നാറ്റിൽ സഭയിലും അങ്ങനെ അച്ഛന്മാരും താനൊക്കെ അപ്പം നമ്മളെ അടുക്കത്തെ മണ്ണിൽ മോരോടൊന്നും പ്രക്കന്മാരെ കണ്ട്രായിലെ നവരാത്തിൻ്റെ സോങ്ങത്തിൻ്റെ കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് നമ്മയെങ്കും ആ കണ്ട്രായി നിറക്കാനായിട്ട് രണ്ടത്തരം കാര്യം പറഞ്ഞിട്ട് കണ്ട്രായി നിറച്ചോളണം നിങ്ങളെല്ലാവരും സമ്മതമാണല്ലോ. നമ്മയെങ്കിൽ പറയുന്ന കാര്യം അത് മതിപ്പുള്ള നേരിടുന്ന കാര്യം നമ്മയെങ്കിൽ ഇന്നത്തെ നാട്ടിലെങ്കും അച്ഛന്മാർ മൂന്നാട്ടിൽ സമയത്ത് അതിൽ പഠിപ്പെല്ലാം വന്നിട്ട് കുടിക്കും. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മതിപ്പ് അന്തത്തരമാരായ കണ്ട്രായിൻ്റെ അറബത്തിൽ തട്ടി തുറന്ന് കാട്ടഞ്ചോറ് പേര് ദീപന്തിരായും ഉണ്ടായിക്കോട്ടെ. അവിടെ ഒരു ഗണമായ കഴിച്ചു കൂട്ടുകൊണ്ടിരുന്നത് മതി. നമ്മയ ഗണപതിക്കാൻ ഒരു ബീർനായം കൊടുത്തോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മതിപ്പ് അന്തത്തരമാരായ മീത്തിലെ കണ്ട്രായിക്കുകളെ തായിക്കൊണ്ട് മീത്തിലെ കണ്ട്രായിൻ്റെ അറബത്തിൽ തട്ടി തുറന്ന് കാട്ടഞ്ചോറ് പേര് ദീപന്തിരായും ഉണ്ടായിക്കൊണ്ട് അവരെയും താത്തിലെ കണ്ട്രായിക്കുകളെ തായിക്കൊണ്ട് ആയിക്കൊണ്ട്. പിന്നെ ഉണ്ടല്ലോ മതിപ്പ് നമ്മയെങ്കും കണ്ട്രായി നടക്കാനായിട്ട് കണ്ടത്തിൻ്റെ മരത്തൊക്കെ എളുത്താവണമെന്നാത്ത മതി. നമ്മയും കണ്ടത്തിൽ മരത്തമ്പരക്കന്മാരൊക്കെ വന്ദിച്ചുകൊണ്ട് നമ്മയും കണ്ടത്തെ മരത്തൊക്കെ ഇവിടെ തായിക്കൊണ്ട് നമ്മയങ്ക മിത്തയുടെ തറവാട്ടിലയങ്ക നീറുകാരന്മാരൊക്കെ വന്ദിച്ചു. പിന്നെ ഉണ്ടല്ലോ മതിപ്പ് നമ്മയും കണ്ടത്തിലെ ഇവിടെ മസ്തമരം കണ്ടു കേൾപ്പിച്ചുകൊണ്ട് നമ്മയങ്ക വരുന്നൊരു ഒപ്പിക്കാൻ എടുത്തോണ്ട് നമ്മയങ്ക മരത്തമ്പരക്കന്മാരെ കയറാൻ രണ്ടത്തിനും പ്രാർത്ഥനാക്കിയിട്ട് അരിയിട്ടിട്ട് അയങ്ങ വന്ദിച്ചിട്ട് ഞമ്മ കൊറനായ കുഞ്ഞുണ്ട് ഞമ്മ കൊറനായ എടുത്തുകൊണ്ട് താത്തിലെ കണ്ട്രായിക്കുകളെ തായിക്കൊണ്ട് താത്തിലെ കണ്ട്രായിൽ വെപ്പുഞ്ചായിൽ വെച്ചോണ്ട് അവിടെയെങ്കും ഒരു ചുറ്റിബലാന്തരം വെച്ചോണ്ട് അവിടെയും വെപ്പുഞ്ചായിൽ കൊറലിനെ വെച്ചോണ്ട് അവിടെയെങ്കും ഒരു ദൂപ്പാറത്തെയെങ്കും കാണണമെന്നുള്ള മതിപ്പ് ഒരു ദൂപ്പാറത്തെയും കണ്ടോണ്ട് ആ കൊറലനായ പൂജാരിച്ചതിൻ്റെ ആയിട്ട് മിത്തിലെ കണ്ട്രായിക്കുകൾ എത്താമെന്ന് മതി. നമ്മയും താത്തിലെ കണ്ട്രായി ഒരു ചുറ്റിബലാന്തരം വെച്ചിട്ട് പൂജാരിച്ചതിൻ്റെ സരസിലായി ആയിക്കൊണ്ട് അതിനെ മീത്തിലെ കണ്ട്രായിക്കുകളെ തായിക്കും. മീത്തിലെ കണ്ട്രായി ഔട്ടാണ് ഒരു ചുറ്റിബലാന്തരം വെച്ചോ അതിനായും വെപ്പുഞ്ചായാലും വെച്ചിട്ട് അതിരിക്കാൻ ഒരു ദുപ്പാറത്തി കളസായിട്ട് കഴിച്ച് ദൂപ്പാറത്തി കാണണം കാട്ടിക്കൊണ്ടെങ്കിൽ മതി. ഞമായും ഒരു ദൂപ്പാറത്തെയും കണ്ടോണ്ട് അവിടെയൊക്കെ പറയുന്നകത്ത് കാര്യം ഈ കാലം മുതലായിട്ട് കഴിച്ചു കൂട്ടുന്നകത്ത് കണ്ട്രായി നിറക്കുന്നകത്ത് കാര്യത്തിൽ നമ്മളൊന്ന് ഇത്തിരി ഏറെക്കുറെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയോട് തമ്പ്രാക്കം ഒരു അഡക്കണ്ണം വെക്കാതെ കണ്ട് മുന്നൊക്കെ അവരെ കണ്ട്രായിൽ കഴിച്ചു കൂട്ടുന്നകത്ത് നവരാത്തിൻ്റെ കാര്യത്തിന് നമ്മൾ ഈ മൂന്നാട്ടിൽ സഭ അച്ഛന്മാരും കയ്യിൽ ചന്തത്തിൽ കഴിച്ചു കൂട്ടുന്നകത്ത് പുണ്യകീർത്തി നേർക്കാരന്മാർ തന്നിട്ട് നടത്തിയിട്ട് അവിടെയൊക്കെ പറയുന്നത് ഇക്കാലം നമ്മളെ കണ്ടില്ലേ നമ്മൾ ഈരന്മാരെ കണ്ടിടുന്ന കൂട്ടുകാർ പഠിക്കുന്നുണ്ട് ഈരന്മാർ കാര്യക്കാരന്മാർ സ്വാമി സോമനാഥ ദേവന് മകണപത്തി ഉണ്ടായിട്ട് ഇന്നൊക്കെ നാളൊക്കെ നന്നായിട്ട് പേരോട് മുരടൊക്കെ കാത്തുകൊണ്ട് പുണ്യം നേരിടുന്നത്.
ആക്കി. കെട്ടിയായിരുന്നു എല്ലാം.
പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പൂ കണ്ടറയുന്ന കൊണ്ടുവന്നിട്ട് കൈകാണ് നമ്മയങ്ങ കണ്ടത്തിലെ കൈകൾ തായ്ക്കും നമ്മയങ്ങ തറവട്ടിലായെങ്കും നെറുകാരം വരെ വന്നിച്ചു നമ്മയങ്ങ ഞെട്ടത്തിനും കാര്യം പറഞ്ഞിട്ട് അരിയിട്ടിട്ടായെങ്ക കണ്ടെത്തുന്നായെങ്കും പൊറനായെങ്കിൽ ഇട്ടുകൊണ്ട് താത്തിലെ പിടി പുറകെ തായ്ക്കും താത്തിലെ കണ്ടറയില്ലായ്മ പിന്നെ വെച്ചും അതിനായി മിത്തിലെ കണ്ടറായിക്കായെങ്കിൽ ഇവിടെ തായ്ക്കൊള്ളുന്നത് കൈകാണ് നമ്മയങ്ങ പൂജ ചെല്ലി സിരസിലാക്കിയിട്ട് കൊല്ലനായ മിത്തിലെ കണ്ടറായികളെ തായ്ക്കും മിത്തിലെ കണ്ടറായിൽ വെപ്പഞ്ചായി വെച്ചിട്ട് കളസടക്ക് വെച്ചിട്ട് അതിന് ജനത്തിനും കാര്യം പറഞ്ഞിട്ട് അതിനായും കണ്ടറായിൻ്റെ അമ്പാടായെങ്കിൽ പൂജാച്ചൻ്റെ തീർച്ചയായിക്കും കണ്ടറായി മുറിച്ചും നമ്മായങ്കാത്തിലെ കണ്ടറായികളെ തായ്ക്കും പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മരിപ്പൂ നമ്മായങ്കാമറിൽ തമ്പ്രാക്കന്മാരെ വെളിവർത്തി നിന്നത് കൈകാണ്
ചാട്ടൽ മുട്ടങ്ങളുടെ പരമാവധി നീക്കി സമയത്തിന് ഞാൻ കണ്ട അതിനകത്ത് നവരത്തിന്റെ കാര്യം ഭംഗിമണിച്ചിട്ട് കഴിച്ചു കൂട്ടുന്ന കാര്യമില്ല ഊരാക്കി എങ്ങനെ ഒരു ബുദ്ധിമുട്ടാതെ കൊണ്ടു നടന്ന മാതാക്കൾ പറഞ്ഞല്ലേ അതേപ്രകാരം ഇന്നത്തെ ദിവസത്തിൽ പാർന്ന പറ്റിയും പരക്കുന്ന എഴുമിന് അക്ഷയപാത്രം എത്തിവെച്ച് ഞാൻ 9 ദിവസം നവരത്തിന് കാര്യം ഭംഗിമണിച്ച് കഴിച്ചു കൂട്ടിക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടാതെ കൊണ്ടു നടന്ന മാതാക്കൾ സംഘടിക്കുക അതിന്റെ പൈതങ്ങൾക്ക് അധികാരി എടുത്തു വെക്കുന്നില്ല എന്നെ എടുത്തു വെക്കുന്നുണ്ട് ഊരാമേ കാലഘട്ടത്തിൽ ഒരു കുറവ് മണത്തിൽ കുറവ് ഭർത്താവ് അതിന്റെ പറയണം അടുത്ത തമ്മിൽ ഏത് പ്രകാരം ഉണ്ടോ എന്ന് പറയണം ആ മണത്തിൽ കുറവ് തക്ക പണത്തിൽ ഞങ്ങൾ കൊണ്ടുകൂട്ടും ഞങ്ങൾ ഇനി അധികാരം സന്തോഷമായി ഭംഗിമണത്തിൽ ഞങ്ങൾ അക്ഷയപാത്ര പാർന്ന പറ്റി ഞാൻ അക്ഷയപാത്രം ഏറ്റി വെച്ചോ നിങ്ങൾ എല്ലാവരും ഭംഗിമണത്തിൽ ഞങ്ങൾ കഴിച്ചു കൂട്ടിക്കോളൂ നിങ്ങൾ 9 ദിവസത്തിന്റെ കാര്യവും ഞങ്ങൾ കണ്ടതിന്റെ അന്നത്തെ മാർക്കായി ഒപ്പിച്ച് പറഞ്ഞോളൂ 9 ദിവസത്തിന്റെ കാര്യം വെച്ചുകൊണ്ട് കൊടുക്കും അങ്ങനെ മനസ്സിലാകുന്നല്ലേ അതേ പ്രകാരം നിങ്ങളായിട്ട് ഈ കൊറോണ നിങ്ങളെ കണ്ട ചണ്ടികോമം കഴിച്ചു കൂട്ടോ നിങ്ങൾ മതിപ്പ് നീങ്ങിയിട്ടുണ്ട് അത് അന്ന് കൊടുക്കുന്ന അങ്ങോട്ട് കൊടുത്താൽ മതി വിശ്വാസം അല്ലേ കഴിച്ചു കൂട്ടികൾ കൊടുത്താൽ വിശ്വാസം മൂർത്താൽ വെച്ച മുന്നോട്ട് നീങ്ങുന്ന കാലഘട്ടത്തിൽ ഒരു ബുദ്ധിമുട്ടാതെ എന്റെ മൂന്നാമത്തെ ഞങ്ങൾ കൊണ്ടു നടത്തുന്നത് കാലഘട്ടത്തിലായി ഞങ്ങൾ കണ്ട കാലം കഴിച്ചു കൂടാൻ മതി മതിമാറായ സമയത്തിനായി കൂടിക്കൊണ്ടുപോയി കൂടാൻ സമയത്തിനായി അന്തത്തെ മാർക്ക് ഞാൻ ബ്രഹ്മക്കാർക്കായി ഒപ്പിച്ച് പറയണം മതി മതിമാറാ നിങ്ങളെ സമയത്തിന് കണ്ടാലും അത് കൂടിക്കൊണ്ട് കൂടാൻ നിങ്ങളെ ബ്രഹ്മക്കാരനായി ഒപ്പിച്ച് പറഞ്ഞു നിങ്ങളെ തറോടായി കേൾക്കായിക്കൊണ്ട് അതിനുള്ള സമയത്തിന് ഇന്നത്തെ പണങ്ങളെ കണ്ടാൽ താത്തല കണ്ടാലും അത് കൂടിക്കൊണ്ട് കൂടിയുള്ള സമയത്തിന് നിങ്ങളെ കണ്ടാൽ പത്താളം തട്ടി തുറന്നുണ്ട് നിങ്ങളെ വിധ കണ്ടായി കേൾക്കായിക്കൊണ്ട് വിധനെ കണ്ടാൽ പത്താം തട്ടി നടന്ന് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ താത്തല കണ്ടായി കേൾക്കായിക്കൊണ്ട് അതിനുള്ള സമയത്തിനായി ഞാൻ കണ്ടായാലും ആദ്യമായിട്ട് നവരത്തിന് കഴിച്ചു കൂട്ടി ആദ്യമായിട്ട് ഗണോമം ചെയ്യോളം മരിക്കും മതിമാറാൻ ഗണോമം ചെയ്തുകൊണ്ട് ചെയ്തുപോലെ നിങ്ങൾ കണ്ടത്തിൽ പോയിട്ട് കൈ കേൾത്താവണം മതി നിങ്ങളെ കണ്ടായി കുറിച്ചിട്ട് പലാന്തരം വെച്ച് കണ്ടത്തിൽ കേൾത്തായിക്കൊണ്ട് അവിടെ ഉടമക്കാരായി കണ്ടുകൊണ്ട് അവിടെ നിങ്ങൾ സാഷ്ടാമം തീരുകൊണ്ട് നിങ്ങളെ നാട്ടിൽ ഞങ്ങളെ കണ്ടായി കേൾത്തായിക്കൊണ്ട് കണ്ടുവച്ചിട്ട് പലാന്തരം വെച്ച് ഞാൻ വെച്ചോണ്ട് വെച്ചാൽ പല സമയത്തിനായി മീത്തല കണ്ടായി കേൾത്താവണം മതി താത്തല കണ്ടായി തൂപ്പാർത്തായി കൊണ്ടോണ്ട് വെണ്ണന്മാരുടെ തൂപ്പാർത്തായി കൊണ്ടോണ്ട് വെണ്ണന്മാർ അന്തത്രമാരെ സൃഷ്ടിയിൽ വെച്ചാൽ മീത്തല കണ്ടായി കേൾത്തായിക്കൊണ്ട് മീത്തല കണ്ടായി കുറിച്ചിട്ട് പലാന്തരം വെച്ചോണ്ട് വെച്ചാൽ മറുപാട് വെച്ചോണ്ട് വെച്ചാൽ തൂപ്പാർത്തി കാണണം മതി മതിമാറാ നിങ്ങൾ ഒരു തൂപ്പാർത്തായി കൊണ്ടോണ്ട് വെണ്ണന്മാരുടെ കൊമ്പോടെ എത്തണം മതിമാറ നിങ്ങളെ കൊമ്പോടായി കൊണ്ട് നിങ്ങളെ ഞങ്ങൾ കണ്ടായി എല്ലാ കണ്ടായി വന്നായി കെട്ടിക്കൊണ്ട് അവിടെ കണ്ടായി കേൾത്തായിക്കൊണ്ട് അതെ കണ്ടായി വെച്ചിട്ട് പലാന്തരം വെച്ചിട്ട് മോടായിക്കൊണ്ട് കണ്ടായി കുറിച്ചോണ്ട് ഞങ്ങളെ കണ്ടായി പുറമോട്ട് വെച്ച് പൊടിയിട്ട് തേച്ച് കളിപ്പിക്കണം മതി ഇവിടെ പുറമോട്ട് വെച്ച് പൊടിയിട്ട് തേച്ച് കളിപ്പിച്ചോണ്ട് അതിനെ വെപ്പ് ഞാൻ വെച്ചോണ്ട് വെച്ചാൽ നിങ്ങൾ ഞാൻ ഒന്ന് കണ്ടു കേൾപ്പിക്കണം മതി മറ്റുമാരെ ഞങ്ങളെ നിപ്പ് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ 10 ദിവസത്തെ ആളത്ത് വരും മേലരാശി ഞങ്ങൾ ചോപാട് വന്നു ഞങ്ങളെ കണ്ടായി കേൾത്തായിക്കൊണ്ടും ഞങ്ങൾ പെട്ടെന്ന് സ്വർണ്ണാർത്ഥം ഞങ്ങൾ മായമായ ഒപ്പരായി നിങ്ങളൊന്ന് കണ്ടു കേൾപ്പിച്ചു ഇനി ഏത് കാര്യം കണ്ടു കേൾപ്പിച്ചുകൊണ്ടു ഇനി നവത്തിന്റെ കാര്യം 9 കാര്യം പരക്കുന്ന ആക്ഷേപാത്രം എത്തി വെക്കണം മറ്റുമാരെ നിങ്ങൾ പറഞ്ഞ പറ്റി വരുന്ന ആക്ഷേപാത്രം എത്തി വെച്ചോളി അവിടെ 9 ദിവസം നവത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടിക്കോളിയും 8 ദിവസത്തിന് 9 ദിവസം ഒന്ന് കണ്ടു കേൾപ്പിച്ചോളിയും അവിടെ വിശ്വാസിക്കോ മുതൽ ഞങ്ങൾ കണ്ടാൽ നവത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടതിൽ 3 എത്തിയാറുണ്ടെങ്കിലും എന്റെ ഊരമ്മക്കാരൻ എത്തിയാറ് കുറെ പതിനുണ്ടെങ്കിലും എന്റെ അന്നത്തെ മറഞ്ഞ എത്തിയാറ് കുറെ നിങ്ങളെ കണ്ടല്ലോ നിങ്ങളുടെ മഴ കണ്ടിട്ട് എല്ലാ കാര്യം 9 ദിവസം നവനത്തെ കാര്യം കഴിച്ചു കൂട്ടി ബാധ്യത കൂട്ടി തന്ന് ഒരു ബുദ്ധിമുട്ടാതെ ഞങ്ങൾ കൊണ്ട് നോട്ടാൽ ഇവിടെ ആദ്യം കെട്ടി
സ്വന്തമായി സ്വന്തമായി രണ്ടത്തെ ഊരാമക്കാരെല്ലാവരും അങ്ങനെ എല്ലാവരും എൻ്റെ മുട്ടത്തെ മുന്നാടുക എല്ലാവരും കൊടുക്കുന്നതിന്റെ വിശ്വാസം എൻ്റെ ഊരാ സന്തോഷമായി കാലത്തോട് കാലകൊല്ലത്തോട് കൊല്ലം വശം കൊടുക്കുന്നത് ആ നവരാത്രി കാലം കാര്യത്തിലും എന്നെ അന്നത്തെ അയാളെന്നെ കണ്ടായി നടന്ന് കടലോറുമായി അല്ലേ ഏതായാലും ദീപത്തിലുണ്ടാക്കി അതിനുശേഷവും ഗണോണോ കാര്യം അല്ലേ ഏതായാലും സന്തോഷമായി ഏതായാലും നിലക്കത്തൊക്കെ കൊണ്ടായാലും നിങ്ങളായാലും കണ്ടെത്ത മൊത്തം കേട്ടാക്കി കണ്ടായി തുറക്കുന്നവരുടെ കാര്യം അതിന് ഒലിവുണ്ടാക്കി കൊടുത്തു എന്റെ മാളമണ്ഡലത്തിന്റെ വൃത്തിക്കാരനൊക്കെ വണ്ണം ഞാൻ ആറുവാൻ ഏതോ ഒരു ബുദ്ധിമുട്ടും വരാതൊക്കെ വണ്ണം കൊണ്ടു നോക്കൂട്ടു എന്ന് പറയാനകത്ത് വിശ്വാസം കൊടുക്കുന്നത് നിനക്കതൊക്കെ വണ്ണം എന്റെ അതൊന്നും വേദമില്ലാതൊക്കെ വണ്ണം നിൽക്കുമ്പോ ഏതാണെടുക്കത്തിൽ തന്നെ നവരാത്രി എന്ന് പറയുന്നതിനകത്ത് നമ്മൾ എന്റെ കാര്യം 9 ദിവസം ഏതാണ് 9 അവതാരം കൊണ്ടു അവതരിപ്പിക്കുന്ന അങ്ങനത്തെ കാലഘട്ടം അല്ലേ ഏതായാലും നിനക്കതൊക്കെ വണ്ണു എന്റെ നായനാറ് മാറും അതിന് സന്തോഷമണ്ണത്തിലെ കയ്യേക്കുന്നതൊക്കെ വഴി നാളും കുറിയാവുന്ന നവരാത്രിന്റെ കാര്യം അല്ലേ അത് നിങ്ങൾ എല്ലാവരും കാണാതെ ചവിട്ടാതെ സന്തോഷമണ്ണത്തിൽ ആ നവരാത്രി എന്ന് പറയുന്ന കാര്യത്തിൽ ഉച്ചവളെ ഉള്ളത് അന്തരത്തിലും വിശേഷിച്ച് തെങ്കിത്തിരിക്കുന്ന അന്തരത്തിലും അല്ലേ ഏതോ ഒരു ബുദ്ധിമുട്ട് വരാനൊക്കെ വണ്ണം കണ്ടുമുട്ടണം ഏതാനും ദീപത്തിലുണ്ടാകുന്ന കാലഘട്ടത്തിൽ ആരത്തി വിളങ്ങുന്ന കാലഘട്ടത്തിൽ സന്തോഷത്തിന്റെ ഒരു ബുദ്ധിമുട്ട് വരാതെ വേണം സൂക്ഷിക്കണം സൂക്ഷിക്കുന്ന കാലഘട്ടത്തിൽ എന്നെ കണ്ണിനായി വിശേഷിച്ച് എന്റെ അടുക്കത്തെ മണ്ണിൽ നിറവളാതെന്ന് പറയുന്നത് അത് ഭംഗി കൊണ്ട് കഴിച്ചു കൂട്ടിയാലാന്ന് പറയുന്ന അത്ര വിശ്വാസം എന്റെ അടുക്കത്തെ മണ്ണിൽ ഈ മാങ്ങല കൊടുത്താലാന്ന് ഒരു പെരാമ്പുളി ഞാൻ കഴിച്ചിട്ട് ഒരു മാങ്ങുണ്ടല്ലോ സന്തോഷമായി ഏതാണ്ട് പുലി മുഴുക്കുന്നതാ അതിന് ഏതോ ഒരു ബുദ്ധിമുട്ട് വരാതൊക്കെ വേണം നിങ്ങൾ കൊണ്ടുകൂട്ടുള്ളൂ ഞങ്ങൾ ഞങ്ങൾക്ക് ഏതോ ഒരു ബുദ്ധിമുട്ട് വരാതൊക്കെ വേണം കൈവല്ലങ്ങൾ ഉണ്ടാക്കുന്നത് ഏതാണ് ഏതോ 9 കാര്യം അവരാന്ന് പറയുന്നത്തെ കാര്യം അത് ഭംഗി കൊണ്ട് കഴിച്ചു കൂട്ടിയാലാന്ന് പറയുന്നത് വിശ്വാസം കൊടുക്കുന്നുണ്ട് എന്നെ നിലക്ക് തക്കവണ്ണം എന്നെ ഏടുപാടാതെ സംശയം വരാത്ത ആരോഗ്യമുള്ള ബുദ്ധിമുട്ട് വരാതൊക്കെ വണ്ണം നിങ്ങളുടെ കയ്യിൽ സന്തോഷം വണ്ണം കഴിച്ചു കൂട്ടിയാലാന്ന് പറയുന്നത് വിശ്വാസം ഗുണം
മഹാഗണപതിക്ക് ഒരു പ്രാർത്ഥന ആക്കിയിട്ട് ഒപ്പരെ എത്തി വെക്കാനായിട്ട് ഒരു പ്രാർത്ഥന ആയിക്കൊണ്ട് നിങ്ങളെല്ലാവർക്കും നവരാത്രിൻ്റെ കാര്യം കഴിച്ചു കൂട്ടാം അപ്പം നമ്മൾ കൊണ്ട് പറഞ്ഞാൽ സ്വാമി സോമനാഥ ദേവനെ മോരോദം പ്രകമരം എന്നെ വെച്ച് ഞങ്ങൾ പ്രാർത്ഥന ആയിക്കൊണ്ടെങ്കിൽ ഞങ്ങൾ ഒമ്പത്തിനാഥ് നവരാത്രിൻ്റെ കാര്യം കഴിച്ചു കൂട്ടുന്നതായിട്ട് വർഷം പ്രതി കഴിച്ചു കൂട്ടുന്ന കാര്യത്തിൽ പാർന്ന ഭക്തിക്കും പറക്കുന്നവർ മുന്നേ അക്ഷയപാത്രം എത്തി വെക്കുന്നതിനകത്ത് കൈ കണക്ക് അതുപോലെ ഞാൻ മഹാഗണപതിക്ക് ഒരുക്കിയിരുന്നു കൊടുത്തു അക്ഷയപാത്രം എത്തി വെക്കുന്ന ഒമ്പത്തിനാഥ് നവരാത്രിൻ്റെ ഉത്സവത്തിൻ്റെ കാര്യം കഴിഞ്ഞുകൊണ്ട് തുടങ്ങി അക്ഷയമാക്കിയിട്ട് കൊടുത്തിട്ട് മുന്നാക്ക് വരുന്നകത്തെ ഭക്തന്മാർക്ക് എല്ലാവർക്കും അക്ഷയത്തിന് പാർന്ന ഭക്തം പറക്കുന്നു അക്ഷയ സേവിക്കുന്ന യോഗ ഭാഗ്യം അന്നേരകാരന്മാർ ഒതുക്കി എത്തിയിട്ട് കൊടുത്തു മുന്നാക്ക് ഏതോ തരത്തിലെ കുറവ് വരുത്താതെ കാത്തോളാത്ത പുണ്യകീർത്തിയ മഹാഗണപതിക്കും നമ്മ നമ്പിക്കൊണ്ട് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ പൂജാരിമാർ കാര്യക്കാരന്മാർ മഹാഗണപതി നന്നായി പേറ്റാട്ടക്കൂരി ഉടമ്പുറി ഭർത്താതെ കാത്തോളുന്ന പുണ്യകീർത്തി അന്നേരകാരന്മാർ ഗണപതിയുടെ പാദാരത്തെ ഗോവിന്ദാണ് ഗോവിന്ദ ഭഗവതിയുടെ പാദാരത്തെ ഗോവിന്ദാണ് ഗോവിന്ദ സ്വാമി സോമനാഥയുടെ പാദാരത്തെ ഗോവിന്ദാണ് ഗോവിന്ദ